വെൽക്കം ബാക്ക് ടു റാസീസ് കുക്കിംഗ് ബ്ലോഗ്. നമ്മൾ ഇന്ന് അടിപൊളിയായിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിനാവശ്യമായിട്ടുള്ളത് ഒരു 1.25 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ്. അത് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. എന്നിട്ട് പിച്ചി എടുത്തിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. ഇനി നമുക്കിത് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കണം. ചെറിയ ജാറില്ല, വലിയ ജാറ് യൂസ് ചെയ്യാം. ഇതൊരു 100 പേർക്കൊക്കെ ഉള്ളതാണ്. ഇതിൽ കൂടുതലായിട്ട് ഉണ്ടാക്കാം. പക്ഷേ നമ്മളിതൊരു ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ അത്യാവശ്യം വേണം. അതുകൊണ്ടാണ് ഒരു 100 എണ്ണമൊക്കെ ചെയ്യാമെന്ന് വെച്ചത്. 100-150 ചെയ്യാം നമുക്കിത് വെച്ചിട്ട്. അതിന് വേണ്ടിയിട്ട് ഒരു 1.5 കിലോ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യമായിട്ട് തന്നെ നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 3 ഉണ്ട വെളുത്തുള്ളിയാണ്. പിന്നെ ഇതാ ഇഞ്ചി ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ഒരു 10-15 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ്. നിങ്ങൾക്ക് എത്രയാണ് എരിവ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. പിന്നീട് ഇതിലേക്ക് നമ്മൾ മല്ലിയില കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് കഴുകാത്തതുകൊണ്ട് ഇതിലേക്ക് ഇപ്പോൾ കാണിക്കാത്തതാണ്. അതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് അരച്ചെടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് നമുക്ക് ചതച്ചെടുത്തിട്ടും സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടും നമുക്ക് കൊണ്ടുവരാം. പിന്നെ പേസ്റ്റാക്കി എടുക്കണ്ട, എന്നാലും ചതച്ചതല്ല, അതിന് കൂടുതലായിട്ടൊന്ന് ഇതായിട്ട് വരണം. അപ്പോൾ നമുക്ക് അതിനായിട്ട് ഇരിക്കാം കേട്ടോ. ആദ്യമായിട്ട് പറയട്ടെ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ ഇവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ ജാറിലല്ല, അതിൻ്റെ വലിയ ജാറിലാണ് ഞാൻ ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, മല്ലിയില, കറിവേപ്പില ഇതൊക്കെ എടുത്തിട്ട് ഒന്ന് പേസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ സവാള ഇതാ ചെറുതായിട്ട് ഇവിടെ അരിഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൂപ്പറായിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടി കട്ടിയുള്ള ഒരു പാത്രം നമ്മൾ അടുപ്പത്ത് വയ്ക്കുന്നത്. നമ്മൾ മസാല എത്ര വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം. നന്നായി വഴന്ന് വരണ്ട, ഒരു ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. നമുക്കൊന്ന് കടിക്കാൻ ഇങ്ങനെ കിട്ടുന്ന ആ ഒരു പരുവത്തിലാവണം കേട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ട് ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു 2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക അതിലേക്ക്. അതിനാവശ്യമായിട്ടുള്ള ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ചിക്കനിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതലാവരുത്. പിന്നെ ഉപ്പ് കൂടുതലായി പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. നല്ലൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരിക. നമുക്ക് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കടിക്കാനൊക്കെ കിട്ടണം. അപ്പോഴേ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. നന്നായി വഴന്നതാവരുത്. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഗരം മസാല 1/2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴന്ന് ഇതിൻ്റെ പച്ചമണക്ക് മാറുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തിട്ട്. എന്തോ തൊണ്ടക്ക് പിടിക്കുന്നത്. നമ്മൾ കറിവേപ്പില ഇവിടുന്ന് പറിച്ചെടുത്തതാട്ടോ. കറിവേപ്പില നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാറില്ല. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. കുറച്ച് മല്ലിയിലയും കൂടെ നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കന് നമ്മൾ ഇട്ടത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നന്നായി ഇളക്കിയിട്ട് മിക്സ് എല്ലായിടത്തും ഒരുപോലെ ഇത് ചിക്കൻ എത്തണം കേട്ടോ. അപ്പോൾ അതേപോലെ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അടി മുകളൊക്കെ ഒരുപോലെ മറിച്ച് ഇതാക്കിയിട്ട് ഇളക്കി മറിക്കണം.
അപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതൊക്കെ നല്ല ഉപ്പും എരിവൊക്കെ ഉണ്ട്, മസാല ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതിലേക്ക് പോവാം കേട്ടോ. പൊരിച്ചെടുക്കാനുള്ള ബാക്കിയുള്ളതിലേക്ക് പോവാം. ഇതൊരു 100-150 പേർക്ക് എടുക്കാനുള്ള മസാലയുണ്ട് കേട്ടോ. സ്നാക്സ് ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ നമ്മളിത് കുറേശ്ശെ എടുത്തിട്ട് ഇപ്പോൾ ചൂടാറി ഫാനിൻ്റെ താഴെ കൊണ്ട് വെച്ച് ചൂടാറ്റി എടുത്തതാണ്. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് ചുറ്റിയെടുക്കാം. ഈ ലീഫാണ് നമ്മൾ ലീഫ് വാങ്ങിച്ചതാണ് കേട്ടോ. നമുക്കിത് വീട്ടിൽ തന്നെ വീട്ടിലുണ്ടാക്കാറാണ്. ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ പരത്തിയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കുക. അതാകുമ്പോൾ നമുക്ക് നല്ലൊരു ക്രിസ്പി ആവും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത് ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് നല്ല കിട്ടും. ചൂടോടെ കഴിക്കാൻ നല്ലതാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് തണുത്ത് പോകും. മറ്റേതാകുമ്പോൾ നമുക്ക് നല്ല ക്രിസ്പിനെസ് അങ്ങനെ പെട്ടെന്ന് ഇതാവില്ല, നല്ല കട്ടിക്ക് തന്നെ കിട്ടും. ഇത് വാങ്ങിക്കുന്നതാകുമ്പോൾ അതിന് നല്ല കട്ടി കുറഞ്ഞിട്ടല്ലേ ഉണ്ടാവുക. ഇത് മൈദ വെള്ളത്തിലാക്കിയിട്ട് അങ്ങനെ പശയാക്കി വെച്ചതാണ്, തൊട്ടിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് മസാല ഇതിലേക്കാക്കിയിട്ട് പൊതിഞ്ഞെടുക്കാം. പെർഫെക്റ്റായിട്ട് തന്നെ ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് 1-2 നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് ചുറ്റിയെടുത്തതാണ്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചുറ്റിയെടുക്കാം. ഇങ്ങനെ നമുക്ക് മസാല ആക്കിയിട്ട് ഇങ്ങനെ ചുറ്റിയെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരു ബോക്സിലാക്കിയിട്ട് എയർ കണ്ടെയ്നറിലാക്കിയിട്ട് പിന്നെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ നമുക്കത് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഫുള്ളായിട്ട് നമ്മൾ ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പൊരിച്ചെടുക്കണം, ഫ്രൈ ചെയ്തെടുക്കണം എണ്ണയിലിട്ടിട്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വലിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണയൊക്കെ നന്നായി ഈ ബബിൾസൊക്കെ പൊട്ടിയിട്ട് പോകണം എണ്ണയിൽ നിന്ന്. അപ്പോഴാണ് എണ്ണ ചൂടാവുന്നത് കേട്ടോ. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഫുൾ തീയിലിട്ട് വെക്കണം. പിന്നീട് നമുക്ക് സിമ്മിലാക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് എടുക്കാം. അതാണ് അതിൻ്റെ പരുവം കേട്ടോ. അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അല്ലെങ്കിൽ 1-2 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നമുക്ക് എടുക്കുമ്പോഴേക്ക് തന്നെ നല്ല അടിപൊളി ഫ്രൈ ആയിട്ട് നമുക്ക് കിട്ടും. ഇതാണ് അതിൻ്റെ പരുവം കേട്ടോ. ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എടുക്കണം. എന്താ അറിയില്ല, തൊണ്ടക്കൊരു ഇങ്ങനെ കുക്കി ചുമ വരുന്നത് നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബാച്ച് ഇവിടെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് ഇനി ബാക്കിയും കൂടെ നമുക്ക് ഇട്ടിട്ട് ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ പറയുക, ആദ്യം ഫുൾ തീയിലിട്ട് കൊടുക്കുക, പിന്നീട് മീഡിയത്തിലേക്ക് മാറ്റണം കേട്ടോ. അതിലേക്ക് കരിഞ്ഞു പോവും, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ തിളച്ച എണ്ണയാണ്, അത് ശ്രദ്ധിക്കണം, മേളിലൊന്നും ആവാതെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇത് വലിയ പാത്രമായതുകൊണ്ട് തന്നെ നമുക്കൊരു 8-10 ഇട്ട് കൊടുക്കാൻ പറ്റും, സുഖമായിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. നല്ല അടിപൊളിയായിട്ട് തന്നെ മൊരിഞ്ഞ് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ.